ലെഗിൻസ് അടിവസ്ത്രമാണോ? അത് ധരിച്ച് വൃത്തിയുള്ള ഒരു കുർത്തയും അതിനു മുകളിൽ ഒരു ദുപ്പട്ടയും ധരിച്ച് സ്കൂളിൽ പോകുന്ന അധ്യാപിക വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കുമോ? യൂണിഫോമിൽ ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ കാലത്ത് ഇത് പറയുന്നവർ ഏത് വെള്ളരിക്കാ പട്ടണത്തിലെ ലോകത്തിലാണ് എന്ന് ചോദിക്കാതെ വയ്യ. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാടാണ്. അതുകൊണ്ട് ഇതിലുമുണ്ട് രണ്ട് വിഭാഗവും രണ്ട് പക്ഷവും. പക്ഷേ ഇത്രയും വിവാദങ്ങൾക്കും സദാചാര ആങ്ങളമാരുടെ വിമർശനങ്ങൾക്കും ശേഷവും എന്താണ് സംഭവിച്ചത്? ആ അധ്യാപികയ്ക്ക് നീതി കിട്ടിയോ? പോട്ടെ, വിദ്യാഭ്യാസ വകുപ്പ് ഒരു ചെറുവിരലെങ്കിലും അനക്കിയോ? വിവാദമുണ്ടാക്കിയ അധ്യാപികയുടെ ആ വേഷം ഈ ചിത്രത്തിൽ കാണുന്നതായിരുന്നു. രാവിലെ ഒരു 9:30 ആയപ്പോൾ ഞാൻ ഒപ്പിടാൻ വേണ്ടിയിട്ട് ഓഫീസ് റൂമിൽ ചെന്ന സമയത്ത് എൻ്റെ മേലുദ്യോഗസ്ഥയായ HM പറയുണ്ടായി, ഒരു സ്ത്രീയാണ് അവരും. അപ്പോൾ എൻ്റെ അടുത്ത് പറയുണ്ടായി, ഇന്ന് കുട്ടികൾ പ്രോപ്പറായിട്ടുള്ള യൂണിഫോം ധരിച്ച് വരുന്നില്ല, അതെങ്ങനെയാണ് പറയാൻ കഴിയുക, അത് നിങ്ങളെയൊക്കെ നിങ്ങളുടെ വസ്ത്രധാരണമൊക്കെ ഇങ്ങനെയല്ലേ എന്ന്. അപ്പം ഞാൻ ഇന്ന് ഇപ്പം എൻ്റെ ഒരു വേഷം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇന്ന് ഇട്ട് പോയ വേഷത്തിൽ തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാനൊരു കുർത്തയും ഒരു സ്റ്റോളും ഒരു ലെഗിൻസുമാണ് ഇട്ടിരിക്കുന്നത്. അവിടെ പ്രശ്നം ലെഗിൻസാണ്. അപ്പം ലെഗിൻസ് ഇട്ട് വന്നതുകൊണ്ട് കുട്ടികൾ അവർ പ്രോപ്പറായിട്ട് അവർ ധരിക്കുന്നില്ല എന്നെ കണ്ടിട്ടാണ് എന്നുള്ള ഒരു പ്രസ്താവന ടീച്ചർ നടത്തുന്നുണ്ടായി. അപ്പം ഇതിനു മുമ്പ് അവിടെ ആൺകുട്ടികൾ ജീൻസ് ഇട്ട് ധരിച്ച് അവർ പ്രോപ്പർ യൂണിഫോമിൽ വരുന്നില്ല, കാരണം കുട്ടികൾക്ക് ഒരു യൂണിഫോം ഒക്കെ ഉള്ള പാവപ്പെട്ട കുട്ടികളാണ് അവിടെ വരുന്നത്. അപ്പോൾ അവർക്ക് കഴുകിയിട്ട് അത് ഉണങ്ങുന്നില്ല എന്നാണ് കുട്ടികൾ പറയുന്ന പല പരാതികളും. അപ്പം അതിൽ ആൺകുട്ടികൾ ബോയ്സ് ജീൻസ് ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും തന്നെ ഒരു പുരുഷ അധ്യാപകൻ ജീൻസ് അവിടെ എല്ലാവരും ഇടാറുണ്ട്. ജീൻസ് ഒരു മോശം വസ്ത്രമായിട്ടോ ലെഗിൻസ് ഒരു മോശം വസ്ത്രമായിട്ടോ ഞാൻ കാണുന്നില്ല. അപ്പോൾ അവരോട് ഇതുവരെയും ഇത്തരത്തിൽ നമ്മുടെ മേലുദ്യോഗസ്ഥ പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം എന്തുകൊണ്ടാണ്? അപ്പം പൊതുവേ സ്ത്രീകൾ അതായത് എനിക്ക് തോന്നുന്നത് ഒരു അലിഖിതമായിട്ടുള്ള ഒരു നിയമം ഇപ്പോഴും ഉണ്ട്. സാധാരണ സർക്കാർ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അധ്യാപകർക്ക് അവരുടെ കംഫർട്ട് സോണിലും ഡീസൻ്റായിട്ടുള്ള ഏത് വസ്ത്രം വേണമെങ്കിലും ധരിച്ച് ജോലി സ്ഥലത്തെത്താം എന്നുള്ള ഒരു നിയമം നിലനിൽക്കുകയാണ്. എനിക്ക് ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപം, എനിക്കത് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുകയും ക്ലാസ് എടുക്കാൻ പോലും രാവിലെ ആക്ച്വലി ഞാൻ കരച്ചിലായിരുന്നു, എനിക്ക് അത്രയ്ക്ക് വിഷമം തട്ടി. അധ്യാപികയായ സരിത രവീന്ദ്രനാഥ് മാധ്യമങ്ങൾക്ക് നൽകിയതിൽ ആദ്യ പ്രതികരണം ഇങ്ങനെ. ന്യൂസ് 18 ശേഷം ദേശീയ മാധ്യമങ്ങളടക്കം വാർത്ത റിപ്പോർട്ട് ചെയ്തു. പരാതികൾ എല്ലാ സർക്കാർ സംവിധാനങ്ങളുടെയും പടിവാതിൽക്കലേക്ക് ഒഴുകി. പക്ഷേ കിട്ടിയോ നീതി? DO പോയത് ഒന്നല്ല, രണ്ട് പരാതികളാണ്. മലപ്പുറം DD പരാതി നൽകി. മനുഷ്യാവകാശ കമ്മീഷനും യുവജന കമ്മീഷനും വനിതാ കമ്മീഷനും സരിത പരാതികൾ അയച്ചു. സംഭവം നടന്ന് ഒരാഴ്ചയായിട്ടും ഒരു മറുപടിയും DO ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഒരു നടപടിയോ മറുപടിയോ തരാതെ ആരെ സഹായിക്കാനാണ്, ആരെ രക്ഷപ്പെടുത്താനാണ് DO ഈ കാലതാമസം എടുക്കുന്നത്? ഒഫീഷ്യലി ഞാൻ DO കംപ്ലൈൻറ്റ് മെയിൽ അയച്ചിട്ടുണ്ട്, അതിൻ്റെ പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്താ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യണം. കാരണം ഇത്തരത്തിൽ ഇനിയും ഒരു അനുഭവം ഒരിക്കലും ഒരാൾക്കും ഉണ്ടാകുമ്പോൾ അത് എല്ലാ ആൾക്കാർക്കും ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണിത്. ഹെഡ്മിസ്റ്റേഴ്സ് KK റംലത്തിന് അനുകൂലമായ നിലപാടാണ് സ്കൂളിലെ PTA പ്രമുഖർ ഇതുവരെ സ്വീകരിച്ചു പോരുന്നത്. പരാതി നൽകിയ അധ്യാപികയ്ക്കെതിരെ മറ്റു വിഷയങ്ങളിൽ പരാതികൾ രക്ഷിതാക്കളിൽ നിന്ന് എഴുതി വാങ്ങാനുള്ള ശ്രമങ്ങളുണ്ടായി. പരസ്യമായി നിലപാട് സ്വീകരിക്കാനുള്ള ധൈര്യമില്ലാത്ത അവസ്ഥയിലാണ് സ്കൂളിലെ മറ്റ് അധ്യാപകർ. ഞാൻ ടീച്ചറിനോട് ഞാൻ പറഞ്ഞു, ടീച്ചർ ഈ ഒരു പൊസിഷനിലിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല, ഗവൺമെൻറ്റിന് റൂളുണ്ട് ലെഗിൻസ് ഇടാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യാം എന്ന് ഞാൻ ടീച്ചറിനോട് പറഞ്ഞു. അപ്പോൾ ടീച്ചർ എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. സഹപ്രവർത്തകരുടെ കാര്യത്തിൽ പലർക്കും പറയാൻ ചിലപ്പോൾ ഒരു പക്ഷെ പേടിയുണ്ടാവും, എല്ലാവർക്കും അടുത്ത ചുറ്റുവട്ടങ്ങളിൽ താമസിക്കുന്നതാണ്, അവിടെ ഇനിയും നിലനിൽക്കണം, അങ്ങനെയുള്ള പേടിയായിരിക്കും. പക്ഷേ എനിക്കിവിടെ പേടി അങ്ങനെയൊന്നുമല്ല, ഞാനിവിടെ ഞാനൊന്നും ചിന്തിച്ചിട്ടില്ല. നാട്ടുകാരിലെ ഒരു വിഭാഗം ഭീഷണിപ്പെടുത്തി പരാതി ഒത്തുതീർപ്പാക്കാനുള്ള നീക്കത്തിലുമാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ പരാതി നൽകിയ അധ്യാപിക സ്കൂളിലെ പേര് മോശമാക്കിയെന്ന ആരോപണമുന്നയിച്ച് അധ്യാപികയെയും കുടുംബത്തെയും ഒറ്റപ്പെടുത്തുന്ന നടപടികളാണ് പലരുടെയും നീക്കങ്ങളിൽ. ഭീഷണി പോസ്റ്റുകളിലൂടെ അവർ സോഷ്യൽ മീഡിയയിലും സജീവമായി നിൽക്കുന്നു. അധ്യാപിക മുൻ മിസ്സിസ് കേരളയും ആർട്ടിസ്റ്റുമായതുകൊണ്ട് ആ ഫോട്ടോകളും
ഫേക്ക് ഫോട്ടോകളും പ്രചരിപ്പിച്ച് തെറ്റിദ്ധാരണ പരത്താനുള്ള ശ്രമങ്ങളും ഒരു വശത്ത് ഊർജിതമാണ്. എന്ത് നിലപാടാണ് വിദ്യാഭ്യാസ വകുപ്പിന് സ്വീകരിക്കാനുള്ളത്? മോറൽ പോലീസിംഗ് സ്കൂളുകളിൽ നിന്ന് തുടങ്ങട്ടെ എന്നാണോ? 2008 നടപ്പിലാക്കിയ സർക്കുലർ അനുസരിച്ചുള്ള നീതി പോലും വ്യക്തികൾക്ക് ലഭിക്കേണ്ട എന്നാണോ? മാറിയ കാലത്തിനനുസരിച്ച് സർക്കുലർ പരിഷ്കരിച്ച് ഇത്തരം അപമാന ശ്രമങ്ങളെ ഒഴിവാക്കേണ്ട എന്നാണോ? ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രതീകമായ സാരിയും ബഹുമാനിക്കപ്പെടുന്ന വസ്ത്രം മാത്രമല്ല, വേണമെങ്കിൽ വൾഗറായി ധരിക്കാവുന്ന വസ്ത്രം കൂടിയാണ്. ഏതു വസ്ത്രവും എങ്ങനെ ധരിക്കുന്നു എന്നുകൂടി ചിന്തിക്കാൻ സദാചാര പോലീസുകാരെ കൊണ്ട് കഴിയില്ല. പക്ഷേ സ്ത്രീപക്ഷം പറയുന്ന സർക്കാരിനും മാറ്റത്തിൻ്റെ കാറ്റ് വീശാൻ തയ്യാറെടുക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിനും അത് കഴിയണം. ആ നടപടി പോലും ഇത്ര ദിവസമായി ഉണ്ടാകാത്തത് ഭരണകൂടം നീതിക്കൊപ്പം നിൽക്കുമെന്ന് കരുതി നിയമ പോരാട്ടത്തിനിറങ്ങുന്നവർക്ക് നിരാശയുണ്ടാക്കുന്നതാണ്. ഭരണകൂടത്തിന് സ്വയം നാണക്കേടുമാണ്.